மாறி மறையேண்டதோர்த்து சந்திர நட்சத்திராதிகள் விதும்பும்போ மாற்றமில்லாதெங்கும் விராஜிக்கும் தெய்வமே அங்கையே வாழ்த்துன்னு ஞங்கள் உதிச்செங்கும் பிரபதூகும் பாரிலே சூரியரஷ்மியே காள் பிரசோபிச்சென்னும் பிரசாதமேகுன்ன தெய்வமே அங்கே மகிமாவெத்ர மனோஜ்ஞம். ஈசோயில் பிரியப்பட்டவரே, கர்த்தாவின் அனுகிரகங்களுக்கு நன்றி பரையவானாய் அவன் ஒரு திவசம் கூட நமக்கு தந்திருக்கான். ஈ பிரபாதத்தில் கர்த்தாவினை மகத்துப்படுத்துவான், அவன் ஸ்நேகத்திலேக்கு பிரவேசிக்குவான், அவன் ஸ்நேகத்தில் வசிக்குவானாய்ட்டு ஈசோ நம்மை விளிச்சது. இப்போ கர்த்தாவின் வலிய ஸ்நேகத்தின் சகல சராச்சரங்களோடும் சேர்ந்து நமக்கு நன்றி பரையாம். ஈ லோகத்தில் ஒத்திரியேற கிருபகளும் அனுகிரகங்களும் கர்த்தாவ் எல்லாவரிலேக்கும் வர்ஷிக்கிண்டு. ஓரோ பிரபாதவும் விழிச்சோதும் சத்தியம் அதுதான். இன்று தெய்வம் என்னை அனுகிரகிக்க, எந்த சிருஷ்டாவ் என்னை அனுகிரகிக்க. அப்போ சிருஷ்டாவும் சிருஷ்டியும் தம்மிலுள்ள ஒரு பந்தத்தின் ஆ ஸ்நேகத்தின் ஒரு பிரதீகமான ஓரோ பிரபாதவும். இப்போ நமக்கு ஈ பிரபாதத்தில் கர்த்தாவினை மகத்துப்படுத்தாம், கர்த்தாவின் நன்றி பரையாம். அவன் ஸ்நேகத்தில் ஆ ஸ்நேகத்தின் ஆழங்களில் ஆயிருக்கானாய்ட்டு பிரத்யேகமாக பிரார்த்திக்கையும் செய்ய. எல்லாவரையும் ஈ பிரபாதத்திலேக்கு பிரபாத விருந்து என்ன நம்ம ஈ சுசூஷிலேக்கு ஒத்திரி ஸ்நேகத்தோடு ஸ்வாகதம் செய்யும். பிரியப்பட்டவரே, இன்று நமக்கு பிரத்யேகமாக ஈ லோகத்தில் பலப்பழும் பிரதிசந்திகள் வழி வேதனிக்கிறவரை சமர்ப்பிச்சு பிரார்த்திக்காம். பலதரத்துள்ள பிரதிசந்திகளில் பட்டு கிடக்கிறவருண்டு. சில பிரதிசந்திகள் சிலரக்கே பரையும், சிலர் பரையத்தில்ல. பரிகரிக்கப்படாத சில மேகலகளுண்டு மானுஷிகமாயிட்டுள்ள சக்தியால். அங்கேயுள்ள அத்தரம் பிரதிசந்திகளில் பட்டு கிடக்கிறவரையே நமக்கு ஈஷோட சன்னிதியில் ஓர்த்து பிரார்த்திக்காம். ஈ நியோகத்தோட பிரத்யேகமாய்ட்டு இன்னத்தை ஈ சுசூஷையில் நமக்கு ஈ சுசூஷில் உடனீளம் நம்ம பிரார்த்திக்கையும் தெய்வகருணைக்காய் சமர்ப்பிக்கையும் செய்ய. பரிசுத்த அம்மையோட பிரத்யேக மத்தியஸ்தத்தின் நம்மை தான் சமர்ப்பிக்காம். பரிசுத்த அம்ம நமக்கு எல்லாருக்கும் வேண்டி பிரார்த்திக்கையும் நம்ம ஈ சுசூஷ வளர அனுகிரகப்பிரதமாக முன்போட்டு போகுவானாய் அம்மையோட பிரத்யேக மத்தியஸ்தம் நம்ம யாச்சிக்கையும் செய்யும். ஓரோ ஈ சுசூஷிலூட எல்லாம் வலிய அனுகிரகம் எல்லாவரிலேயும் சொரியப்படுவான் ஈ குட்னஸ் சானலிலூட ஈ சுசூஷில் பங்கெடுக்கிற எல்லாவரும் அனுகிரகங்களாய் தீருவான் பரிசுத்த அம்மையோட பிரத்யேக மத்தியஸ்தம் நமக்கு பிரார்த்திக்காம். பரிசுத்த அம்மே, ஞங்களுக்கு எல்லாருக்கும் வேண்டி பிரார்த்திக்கணுமே. நன்ம நிறைஞ்ச மரியமே சுஸ்தி, கர்த்தாவ் அங்கையோடு கூட ஸ்திரீகளில் அங்கு அனுகிரகிக்கப்பட்டவளாகும். அங்கேயோட உதரத்தின் ஃபலமாக ஈஷோ அனுகிரகிக்கப்பட்டவனாகும். பரிசுத்த மரியம்மே, தம்பிராண்டி அம்மே, பாபிகளாய் ஞங்களுக்கு வேண்டி எப்போழும் ஞங்களோட மரணசமயத்தும் தம்பிரானோட அபேஷிக்கணுமே. ஆமே. பரிசுத்தாத்மாவிட்டு பிரத்யேக அபிஷேகத்தினாய்ட்டு நமக்கு பிரார்த்திக்காம். நம்ம சிரவிக்கிற தியானிக்கிற வச்சனங்களெல்லாம் ஆத்மபிரேரிதமாக தீருவான் பரிசுத்தாத்மாவ் நம்மை பிரத்யேகமாய்ட்டு அனுகிரகிக்குவான். பரிசுத்தாத்மாவாய தெய்வமே, ஞங்களோட ஜீவிதங்களிலேக்கு கடந்து வந்து ஞங்களை அனுகிரகிக்கணுமே, விசுதீகரிக்கணுமே, ஞானம் கொண்டு நிறக்கணுமே. நித்யம் பிதாவும் புத்திரனும் பரிசுத்தாத்மாவுமாய சர்வேஸ்வரா. ஆமேன். பரிமளத்தினுறவையாம் நறு சௌரபியமாகட்டே ஞங்களுமீ மண்ணில். தெசலோனிக்கார் எழுதிய ஒன்றாம் லேகனம் அஞ்சாம் அத்தியாயம் பதினாறாமத்தே திருவதனம்.
വചനത്തിലൂടെ ഇപ്രകാരമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം. 16, 17, 18 വചനങ്ങളാണിത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി എന്താണ് എന്ന് ഇവിടെ വളരെ ക്ലിയറായിട്ട് വിവരിക്കുക. കർത്താവിൽ ആനന്ദിക്കുക, അവന് നന്ദി പ്രകാശിപ്പിക്കുക, അതുപോലെ തന്നെ ഇടവിടാതെ പ്രാർത്ഥിക്കുക. കർത്താവിൽ ആനന്ദിക്കുക, നന്ദി പ്രകാശിപ്പിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. പലപ്പോഴും പല പ്രതിസന്ധികളിലൊക്കെ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്, എല്ലാം ഇതോടുകൂടി തീർന്നു എന്ന്. എന്നാൽ വചനം പഠിപ്പിക്കുകയാണ്, നന്ദി പ്രകാശിപ്പിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം, ആനന്ദിക്കണം, കർത്താവിൽ ആനന്ദിക്കണം. ഇതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവീക പദ്ധതി. ഓരോ മനുഷ്യനെയും ദൈവം സൃഷ്ടിച്ചപ്പോൾ ഓരോ പദ്ധതി അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അടിസ്ഥാനപരമായിട്ടുള്ളൊരു ദൈവീക പദ്ധതി എന്ന് പറയുന്നത് ഇതാണ്, എല്ലാവരും അവനിൽ ആനന്ദിച്ച് നന്ദി പറഞ്ഞ് അവനെ മഹത്വപ്പെടുത്തി ദൈവകൃപയിൽ ജീവിക്കുക എന്നുള്ളതാണ്. അതായത് കർത്താവിൽ ആഴപ്പെട്ട ഒരു ജീവിതം ജീവിക്കണം. ചുരുക്കി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ദൈവവിശ്വാസത്തിലും ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലും താല്പര്യം പ്രകടിപ്പിക്കുകയും അതിനോടൊക്കെ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു ജീവിതം. സങ്കീർത്തനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, 9-ാം സങ്കീർത്തനം 18-ാം തിരുവചനം, ദരിദ്രർ എന്നേക്കും വിസ്മരിക്കപ്പെടുകയില്ല. അപ്പോൾ ദരിദ്രരെ ഒരിക്കലും വിസ്മരിക്കപ്പെടത്തില്ല, അവരൊരിക്കലും ഉപേക്ഷിക്കപ്പെടുകയില്ല. അതായത് ദരിദ്രർ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ദാരിദ്ര്യമുണ്ട്. നമ്മൾ സമ്പത്തിൻ്റെ കാര്യം മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കും ദരിദ്രരെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ വചനത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, ആത്മാവിൽ ദരിദ്രരെന്ന്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാരെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ദാരിദ്ര്യം, ആത്മാവിൻ്റെ ദാരിദ്ര്യം നിത്യതയിലേക്ക് നയിക്കുന്നതാണ്. അതായത് ഈ ലോകത്തെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ വരുന്നതാണത്, ആത്മാവിൻ്റെ ദാരിദ്ര്യം. അത് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതാണ്, ക്രിസ്തീയ ദാരിദ്ര്യമായി മാറുകയും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ മേഖലയിൽ, അതായത് ദരിദ്രം ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല, അതായത് അവരുടെ പുണ്യങ്ങളും അവരുടെ ത്യാഗവും അവരുടെ വേദനയുമൊക്കെ വിലമതിക്കപ്പെടുന്നത് തന്നെയാണ് എന്ന ഈ വചനത്തിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സങ്കീർത്തനങ്ങളിൽ 33-ാം സങ്കീർത്തനം 18-ാം തിരുവചനം, ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വഹിക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു എന്ന്. തന്നെ ഭയപ്പെടുകയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വഹിക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. അപ്പോൾ കർത്താവിനെ ഭയപ്പെടുകയും അവനിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരെ അവൻ കടാക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ശരിയായിട്ടുള്ളൊരു സന്തോഷം ലഭിക്കണമെങ്കിൽ കർത്താവിൽ ഭയപ്പെടണം, അവനിൽ പ്രത്യാശ വയ്ക്കണം, അവനോട് ചേർന്നുള്ള ഒരു ജീവിതം അതാണ്. സന്തോഷിക്കാൻ സാധിക്കണമെങ്കിൽ, നന്ദി പറയാൻ സാധിക്കണമെങ്കിലും അങ്ങനെ തന്നെയാണ്, പ്രാർത്ഥിക്കാൻ സാധിക്കണമെങ്കിലും അങ്ങനെ തന്നെയാണ്. യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രാർത്ഥനാ ജീവിതത്തിൽ വിരസത കടന്നു വരുന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ മേഖലകളെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ടാവാം. നമ്മൾ കർത്താവിനോട് ചേർന്ന് നിൽക്കാത്ത ഒരവസ്ഥ, കർത്താവിൽ പ്രത്യാശ വയ്ക്കാത്ത, അവനെ ഭയപ്പെടുക, ദൈവഭയമില്ലാത്ത അവസ്ഥയാണ് പ്രാർത്ഥനയിൽ നിന്ന് അകറ്റിക്കളയുന്നത്. ദൈവഭയമില്ലാത്ത അവസ്ഥയാണ് പ്രാർത്ഥനയിൽ നിന്ന് അകറ്റിക്കളയുന്നത്, പ്രാർത്ഥനയിൽ ഒരു അസ്വസ്ഥത കടന്നു വരുവാൻ കാരണം. ദൈവഭയമില്ലാത്ത അവസ്ഥയാണ്. ദൈവഭയം എന്ന് പറയുന്നത് സാധാരണ നമുക്ക് എന്തെങ്കിലും ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ കണ്ട് പേടിക്കുന്നതോ അതൊന്നുമല്ല, മറിച്ച് സ്രഷ്ടാവിന് സൃഷ്ടി നൽകുന്ന ഒരു ബഹുമാനമാണത്. അതൊരു സ്നേഹത്തിൽ നിന്ന് കടന്നു വരുന്നതാണ്. അപ്പോൾ
ആ ദൈവ ഭയം ഉണ്ടെങ്കിലേ ശരിയായ ആനന്ദത്തിലേക്ക് കടന്നു വരാൻ പറ്റൂ, പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ, നന്ദി പറയാൻ സാധിക്കുകയുള്ളൂ, ദൈവഗതം പൂർത്തീകരിക്കപ്പെടുകയുമുള്ളൂ. അപ്പോൾ ഭയപ്പെടുകയും അവനിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവിന് വലിയ അനുഗ്രഹം ഉണ്ടാകും. അവൻ്റെ കരുണ കടാക്ഷം അവരുടെ മേൽ ഉണ്ടായിരിക്കും എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ വീണ്ടും വചനം പഠിപ്പിക്കുന്നുണ്ട് സങ്കീർത്തനങ്ങളിൽ തന്നെ. 62 സങ്കീർത്തനത്തിൽ 5 തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്, അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും, എനിക്ക് കുലുക്കം തട്ടുകയില്ല. അപ്പോൾ ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്, അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും, എനിക്ക് കുലുക്കം തട്ടുകയില്ല. അപ്പം കർത്താവിലാണ് എൻ്റെ സമസ്തവും ഞാൻ സമർപ്പിക്കുന്നത് എന്നാണ് സങ്കീർത്തനം ഇവിടെ പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം കർത്താവിൽ അർപ്പിക്കുക. നമ്മുടെ വേദനകളും സഹനങ്ങളും കഷ്ടതകളൊക്കെ അറിയുന്നവനുണ്ട് എന്ന ബോധ്യത്തോടെ അവനെ വിളിച്ച് നന്ദി പറഞ്ഞ് കൃതജ്ഞതയോടെ പ്രാർത്ഥിക്കുക. അത് സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും അനുഗ്രഹത്തിലേക്കും നയിക്കും. ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹമായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് വാഗ്ദാനം ചെയ്ത ആ കൃപയിലേക്ക്, സന്തോഷത്തിലായിരിക്കുവാൻ, സമാധാനത്തിലായിരിക്കുവാൻ, സഹവർത്തത്തിലായിരിക്കുവാൻ, സ്നേഹത്തിലായിരിക്കുവാൻ, ആ ഒരു കൃപയിലേക്ക് എല്ലാറ്റിനും നന്ദി പറയുന്ന ഒരു മനസ്സ് ഹൃദയവും ഞങ്ങൾക്ക് നൽകണമേ. പ്രത്യാശയുടെ ആ ഒരു കൃപയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. ആബാ പിതാവേ, സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാ ഞങ്ങളെല്ലാം. പ്രിയപ്പെട്ടവരെ, പ്രത്യേകമായിട്ട് നമുക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കാം. എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കപ്പെടില്ല എന്ന് കരുതുന്ന ചില മേഖലകൾ, സംഭവങ്ങൾ, ജീവിത സാഹചര്യങ്ങളൊക്കെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അവനിൽ പ്രത്യാശ വെച്ച് നന്ദിയോടെ കൃതജ്ഞതയോടെ പ്രാർത്ഥിക്കുവാനുള്ളൊരു അനുഗ്രഹം കർത്താവ് നമുക്ക് നൽകുന്നുണ്ട്. കാരുണ്യവാനായ കർത്താവേ, എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളെല്ലാം സ്വീകരിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഗുഡ്നസ് ചാനലിൻ്റെ എല്ലാ ശുശ്രൂഷകളും, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളും സമർപ്പിക്കുന്നു. എല്ലാ ശുശ്രൂഷകരും ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ജീവിത മേഖലകളിലേക്കും അങ്ങയുടെ വലിയ സ്നേഹവും കൃപയും അനുഗ്രഹവും വർഷിക്കണമേ. അതേപോലെ തന്നെ എല്ലാ മാധ്യമങ്ങളെയും സമർപ്പിക്കുന്നു, എല്ലാ ചാനലുകളെയും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഗുഡ്നസ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യപ്പെടുന്ന എല്ലാ ശുശ്രൂഷകളും വലിയ അനുഗ്രഹങ്ങളായി തീരുവാൻ കർത്താവെ അനുഗ്രഹിക്കണമേ. മരിയൻ കൂടാരങ്ങളിലൊക്കെ ആയിരിക്കുന്ന പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളോടെല്ലാം ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരിലൂടെ അനേകർക്ക് പുതിയ ചൈതന്യം ലഭിക്കുവാൻ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അവരോടെല്ലാം ചേർന്ന് ഇന്ന് സാധിക്കുന്നത്രയും ഒരു ജപമാല ചൊല്ലി ഈ ശുശ്രൂഷകൾക്കെല്ലാം വേണ്ടി സമർപ്പിക്കുകയും ആ നിയോഗങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കർത്താവിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും എപ്പോഴും നമ്മുടെ അടുത്തുണ്ടായിരിക്കുവാനായി സമർപ്പിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇടവകായുടെ മധ്യസ്ഥനായ വിശുദ്ധനെ ആ മധ്യസ്ഥതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സകല വിശുദ്ധരോടും ചേർന്ന് പ്രാർത്ഥിക്കാം. കാവൽ മാലാഖമാരോട്, മാലാഖ ഗണങ്ങളോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ജീവിതങ്ങളിലും വലിയ സംരക്ഷണവും കൃപയും ഉണ്ടാകുവാനായിട്ട് കർത്താവിൻ്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം.
പ്രത്യേകമായിട്ട് മാർപ്പാപ്പയോട് കർദ്ദനാനന്മാരോട് മെത്രാന്മാരോട് വൈദിക ഗണങ്ങളോട് ചേർന്ന് നമുക്ക് ഈ ആശീർവാദം സ്വീകരിക്കാം. അതേപോലെ തന്നെ എല്ലാ ആത്മായരും സന്യസ്തരും സമർപ്പിതരും അവരോടെല്ലാം ചേർന്ന് കർത്താവിൻ്റെ വലിയ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ച് തിരുസഭയിലൂടെ നൽകപ്പെടുന്ന വലിയ അനുഗ്രഹത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരിലൂടെയെല്ലാം ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് വലിയ കൃപയും അനുഗ്രഹവും ഇന്ന ദിവസം വർഷിക്കണമേ. പ്രാർത്ഥനയോടെ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ എല്ലാ നിയോഗങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു.